വാളയാറിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കടന്നു. തത്സമയ വാളയാറിലെത്തി രമേശ് ചെന്നിത്തല മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. തത്സമയ സംരക്ഷണമാണ് കണ്ടത്. മറ്റൊരു വാർത്തയിലേക്ക്. കൊല്ലം കുണ്ടറ വെള്ളിമണ്ണിൽ കുഞ്ഞുമായി അമ്മ അഷ്ടമുടിക്കായലിൽ ചാടി. അമ്മ പെരിനാട് സ്വദേശി രാഖിയുടെ മൃതദേഹം കണ്ടെത്തി. 3 വയസ്സുള്ള കുഞ്ഞിനായി തെരച്ചിൽ തുടരുകയാണ്. വി വിനോദ് വിശദാംശങ്ങളുമായി ചേർന്നു. വിനോദ്, അത്യന്തം ദുഃഖകരമായ ഒരു വാർത്ത. എപ്പോഴായിരുന്നു സംഭവം ഉണ്ടായത്? തെരച്ചിൽ തുടങ്ങിയിട്ട് കുറെ നേരമായോ? എങ്ങനെയായിരുന്നു ഈ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് അവർ പോയതിന് പിറകിൽ എന്താണ്, അങ്ങനെ എന്തെങ്കിലും നിഗമനങ്ങൾ ഉണ്ടോ ഇപ്പോൾ? അപർണ, ഇന്നലെ രാത്രിയാണ് അമ്മ കുഞ്ഞുമായി അഷ്ടമുടിക്കായലിലേക്ക് ചാടിയത്. ഇവരുടെ വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായി പറയുന്നത്. ഇവരുടെ ഭർത്താവ്, രാജയുടെ ഭർത്താവ്, നിത്യം മദ്യപാനിയായിരുന്നു, സ്ഥിരം മദ്യപാനിയായിരുന്നു. വീട്ടിൽ സ്ഥിരമായി ബഹളമുണ്ടാക്കുന്ന ശീലമുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ രാജയുടെ ഭർത്താവ് വീട്ടിലുണ്ടായിരുന്നില്ല. പക്ഷെ നേരത്തെ ഉണ്ടായ പ്രശ്നങ്ങളുടെ തുടർച്ചയായി ഇത്തരമൊരു സംഭവത്തിലേക്ക് രാഖി പോവുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കുഞ്ഞുമായി ഇന്നലെ രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. ആദ്യം മാൻ മിസ്സിംഗ് എന്ന നിലയ്ക്കാണ് പോലീസ് കേസെടുത്തത്. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് ഇന്ന് അല്പസമയം മുൻപ് രാഖിയുടെ മൃതദേഹം അഷ്ടമുടി കായലിൽ കണ്ടെത്തിയത്. അതേസമയം 3 വയസ്സുള്ള മകൻ ആദിയെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ആദിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുകയാണ്. പോലീസും ഫയർഫോഴ്സും മുങ്ങൽ വിദഗ്ധരും ഉൾപ്പെടെയുള്ള സംഘമാണ് ഇപ്പോൾ കുഞ്ഞിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നത്. വി വി വിനോദ വിശദാംശങ്ങളുമായി. കുഞ്ഞിന് 3 വയസ്സുള്ള കുഞ്ഞിനായുള്ള തെരച്ചിൽ നടക്കുകയാണ്. അമ്മയുടെ മൃതദേഹം കണ്ടെത്തി. മറ്റു വാർത്തയിലേക്ക്. സ്വർണ്ണക്കടത്ത് കേസിലെ മൊഴിയിൽ കാരാട്ട് റസാഖ് എംഎൽഎയുടെ പേരും. കേസിലെ പ്രതി സന്ദീപ് നായരുടെ ഭാര്യ സൗമ്യയുടെ മൊഴിയിലാണ് എംഎൽഎയുടെ പേര് പരാമർശിക്കുന്നത്. മുഖ്യപ്രതി കെ ടി റമീസ് എംഎൽഎയുടെ അടുത്ത ആളാണെന്നും മൊഴിയിലുണ്ട്. അതേസമയം കേസിൽ തന്റെ പേര് പരാമർശിക്കപ്പെട്ടത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് കാരാട്ട് റസാഖ് പ്രതികരിച്ചു. ജൂലൈ 8 സന്ദീപിന്റെ ഭാര്യ കസ്റ്റംസിന് നൽകിയ മൊഴിയിലാണ് കാരാട്ട് റസാഖിനെതിരെയുള്ള പരാമർശങ്ങളുള്ളത്. സന്ദീപ് പറഞ്ഞ് അറിയാവുന്ന കാര്യങ്ങളാണ് സൗമ്യ മൊഴിയായി നൽകിയത്. കാരാട്ട് ഫൈസലിനും കാരാട്ട് റസാഖിനും വേണ്ടിയായിരുന്നു സ്വർണ്ണക്കടത്ത്. റമീസ് വഴിയായിരുന്നു എംഎൽഎയുടെ ഇടപെടൽ. എംഎൽഎയ്ക്കും സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് റമീസ് സന്ദീപിനോട് പറഞ്ഞതായി മൊഴിയിലുണ്ട്. സ്വപ്ന, സരിത, റമീസ് എന്നിവരായിരുന്നു കള്ളക്കടത്ത് നിയന്ത്രിച്ചിരുന്നത്. താനെതിർത്തപ്പോഴെല്ലാം സന്ദീപ് ഉപദ്രവിച്ചിരുന്നതായും സൗമ്യ മൊഴി നൽകിയിട്ടുണ്ട്. മൊഴിയിലെ വിവരങ്ങൾ രഹസ്യ റിപ്പോർട്ടായി കസ്റ്റംസ് കേന്ദ്രത്തിന് കൈമാറി. അതേസമയം സ്വർണ്ണക്കടത്ത് കേസിൽ തന്റെ പേര് പരാമർശിക്കപ്പെട്ടത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് കാരാട്ട് റസാഖ് എംഎൽഎ പ്രതികരിച്ചു. റമീസിനെയോ മറ്റു പ്രതികളെയോ അറിയില്ല. പ്രതി സന്ദീപിന്റെ ഭാര്യ തന്റെ പേര് പറഞ്ഞത് പുറത്തു നിൽക്കുന്നവരെ സ്വാധീനിക്കാൻ ശ്രമം നടക്കുന്നതിന് തെളിവാണെന്നും കാരാട്ട് റസാഖ്. അത് വിശ്വസനീയമല്ലോ, കാരണം പ്രതികളുണ്ടാവും, പ്രതിയുടെ ഭാര്യ പറയേണ്ടതില്ലല്ലോ. അതിനൊക്കെ പ്രതികൾ പറയട്ടെ, പ്രതികൾക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ പ്രതികളുമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ബന്ധവും പുലർത്തിയിട്ടില്ല. സ്വർണ്ണ കള്ളക്കടത്ത് കേസുമായിട്ട് ബന്ധം എനിക്കില്ല, ഈ പ്രതികളുമായിട്ട് എനിക്ക് ബന്ധമില്ല. ഞാനിപ്പോൾ ഈ പ്രതികളെ സംബന്ധിച്ച് അറിയുന്നത് വാർത്താ ചാനലിൽ കൂടിയാണ്, പത്രമാധ്യമങ്ങളിൽ കൂടിയാണ്. ലീഗ് എംഎൽഎക്കെതിരായ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും കാരാട്ട് റസാഖ് ആരോപിച്ചു. ന്യൂസ് 18 കൊച്ചി, കോഴിക്കോട്. സ്വപ്നയുൾപ്പെടെയുള്ളവർക്ക് കമ്മീഷൻ നൽകാൻ കരിഞ്ചന്തയിൽ നിന്ന് ഡോളർ വാങ്ങിയതായി സന്തോഷിപ്പൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ മൊഴി പുറത്ത്. 3 ലക്ഷം US ഡോളർ എറണാകുളത്തു നിന്നും 1 ലക്ഷം ഡോളർ തിരുവനന്തപുരത്തു നിന്നും അനധികൃതമായി വാങ്ങിയെന്നും യൂണിടാക് എംഡി സന്തോഷിപ്പന്റെ മൊഴിയിൽ പറയുന്നു. ആക്സിസ് ബാങ്കിലെ ഉദ്യോഗസ്ഥരാണ് ഇതിന് സഹായിച്ചത്. സെക്രട്ടേറിയറ്റിലെ കൂടിക്കാഴ്ചയ്ക്കിടെ തന്റെ ക്യാബിനിലേക്ക് യു വി ജോസിനെ ശിവശങ്കർ വിളിച്ചു വരുത്തി പരിചയപ്പെടുത്തിയതായും മൊഴിയിലുണ്ട്. കമ്മീഷൻ നൽകിയ ശേഷം മാത്രമാണ് ശിവശങ്കറിനെ കാണാൻ അനുമതി നൽകിയതെന്നും മൊഴിയിലുണ്ട്. മെഡിക്കൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെന്ന പരാതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോൺഗ്രസ് നേതാവ് ആര്യാടൻ ഷൌക്കത്തിന്റെ മൊഴിയെടുക്കുന്നു. ഷൌക്കത്ത് മുഖ്യ സംഘാടകനായ നിലമ്പൂർ പാട്ടുത്സവ നടത്തിപ്പിന് 40 ലക്ഷത്തിലധികം രൂപ നൽകിയെന്ന് കേസിൽ അറസ്റ്റിലായ മേരിമത എഡ്യൂക്കേഷൻ ഗൈഡൻസ് ട്രസ്റ്റ് എം ഡി സിബി വയലിൽ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് 2-ാം വട്ടമാണ് ഇഡി കോഴിക്കോട് സബ് സോണൽ ഓഫീസിൽ ഷൌക്കത്തിന്റെ മൊഴിയെടുക്കുന്നത്. അശ്വിൻ വലത്ത് വിശദാംശങ്ങളുമായി ചേർന്നു. അശ്വിൻ, കേസുമായിട്ടുള്ള ആര്യാടൻ ഷൌക്കത്തിന്റെ ഇടപെടൽ ഏത് രീതിയിലാണ് ഇഡി വ്യക്തമാക്കുന്നത്? ഏത് രീതിയിലാണ് മൊഴിയെടുക്കൽ 2-ാം തവണയും നടക്കുന്നത്?
അപർണ, ഈ ആരാടൻ ഷൗക്കത്ത് നേരത്തെ ഇഡിക്ക് നൽകിയ മൊഴിയിലെ ചില വസ്തുതകളിലും വിശദാംശങ്ങളിലും കൂടുതൽ വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ഇഡി വീണ്ടും ആരാടൻ ഷൗക്കത്തിനെ വിളിപ്പിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു സൂചന. ഇന്ന് രാവിലെ 10 മണിക്കാണ് കോഴിക്കോട് നോർത്ത് സോൺ ഓഫീസിൽ ആരാടൻ ഷൗക്കത്തിന്റെ മൊഴിയെടുക്കൽ തുടങ്ങിയത്. ഇത് രണ്ടാം തവണ, നേരത്തെ 10 മണിക്കൂറിലധികം നീണ്ടിരുന്ന മൊഴിയെടുപ്പായിരുന്നു, അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ആരാടൻ ഷൗക്കത്ത് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ആരാടൻ ഷൗക്കത്ത് പറയുന്ന ഒരു വിശദീകരണം, തനിക്ക് സിബി വയലുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല, അദ്ദേഹവുമായി യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും നടന്നിട്ടില്ല എന്ന് തന്നെയാണ്. അദ്ദേഹം ഈ നിലമ്പൂരിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പാട്ടുത്സവത്തിലേക്ക് സിബി വയലിൽ നൽകിയ സംഭാവനയും അവിടെയും മറ്റു വിശദാംശങ്ങൾ ഇഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അങ്ങനെ ഈ പാട്ടുത്സവത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് കാണിക്കാനാണ് രണ്ടാം വട്ടവും വരുന്നതെന്നാണ് ഇക്കാര്യത്തിൽ ആരാടൻ ഷൗക്കത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പക്ഷേ നേരത്തെ തന്നെയുള്ള മൊഴിയിൽ ചില പൊരുത്തക്കേടുകൾ ഇഡിക്ക് തോന്നിയതായി സംശയമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ഇഡി ആരാടൻ ഷൗക്കത്തിനെ വിളിച്ചു വരുത്തിയെന്നാണ് സൂചന. റൈറ്റ്, അശ്വിൻ വല്ലത്ത് വിശദാംശങ്ങൾ നൽകിയത്. രാഷ്ട്രീയ എതിരാളികളെയും സർക്കാരിനെ വിമർശിക്കുന്നവരെയും ലക്ഷ്യമിട്ട് CBI, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, നാർക്കോട്ടിക് ബ്യൂറോ അടക്കമുള്ള ദേശീയ അന്വേഷണ ഏജൻസികളെ കേന്ദ്ര സർക്കാർ ദുരുപയോഗം ചെയ്യുകയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള മൌലികാവകാശം അടിച്ചമർത്തലിലൂടെയും ഭയപ്പെടുത്തലിലൂടെയും റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരെ ഭീകരവാദികളും രാജ്യവിരുദ്ധരുമായി മുദ്രകുത്തുകയാണെന്നും സോണിയാഗാന്ധി വിമർശിച്ചു. ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് സോണിയാഗാന്ധിയുടെ വിമർശനം. വാളയാർ കേസിൽ നീതി തേടി പെൺകുട്ടികളുടെ അമ്മ രണ്ടാം ദിവസവും വീടിന് മുന്നിൽ സമരം തുടരുന്നു. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എന്നിവർ സമരപന്തൽ സന്ദർശിച്ചു. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. നീതിക്ക് വേണ്ടി അമ്മ നടത്തുന്ന ഈ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. സർക്കാര് ഇതുപോലെ ക്രൂരത കാട്ടാൻ പാടില്ല. വാളയാർ സംഭവം എത്ര തവണയാണ് നിയമസഭയിൽ ഞങ്ങൾ ഉന്നയിച്ചത്? ഇവർക്ക് നീതി നൽകണമെന്ന് എത്ര തവണയാണ് നമ്മൾ ആവശ്യപ്പെട്ടത്? കണ്ണു തുറക്കാത്ത ഒരു ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു. ഇവരുടെ വേദന കാണാൻ ഇവിടെ ആരുമില്ല. ഹർത്താസും വാളയാറും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. കേസിൽ CBI അന്വേഷണം അനിവാര്യമാണെന്ന് കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് വാളയാർ കേസ് അട്ടിമറിക്കാനാണ് ദൂതനെ അയച്ച് മാതാപിതാക്കളെ മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്തിച്ചത്. വാളയാർ കേസ് CBIക്ക് കൈമാറാനുള്ള ഉത്തരവിടാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. ഈ കേസിലെ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. പാർട്ടിക്കാരാണ് ഈ കേസിൽ പ്രതികളായിട്ടുള്ളത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ സോജൻ തന്നെയാണ് ഈ കേസ് അട്ടിമറിച്ചത്. വാളയാറിൽ നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരി ചേർന്നു. പ്രസാദ്, പ്രതിപക്ഷവും BJPയും ഒരുപോലെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുന്നു. ഈ വിഷയത്തിന് CBI ഏറ്റെടുക്കണമെന്ന് BJP ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഏത് രീതിയിൽ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ശക്തമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്? അപർണ, വാളയാർ കേസിൽ BJPയും UDFഉം സമരങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ രണ്ട് നേതാക്കന്മാരും വ്യക്തമാക്കുന്നത്. ഒന്ന്, ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ള അലംഭാവം ഉണ്ടായിട്ടുണ്ട്. കേസ് CBI അന്വേഷിക്കണം എന്നതാണ് BJP സംസ്ഥാന പ്രസിഡന്റ് വ്യക്തമാക്കി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൽ വലിയ തോതിലുള്ള അലംഭാവം ഉണ്ടാകുന്നു. അവർക്കെതിരെ അതുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായ ആളുകളെ ഇനിയും പുറത്താക്കാൻ തയ്യാറായിട്ടില്ല. ചെന്നിത്തല നേരത്തെ വ്യക്തമാക്കിയത് UDF അധികാരത്തിൽ വന്നാൽ ഇതിലെ മുഴുവൻ ആളുകൾക്കെതിരെയും നടപടി ഉണ്ടാകും. വളരെ ക്രൂരമായ ഒരു സമീപനമാണ് ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്നും ചെന്നിത്തല വ്യക്തമാക്കുന്നു. കായിക താരം പത്മിനി തോമസ് സജീവ രാഷ്ട്രീയത്തിലേക്ക്. തിരുവനന്തപുരത്ത് UDFന്റെ മേയർ സ്ഥാനാർത്ഥിയായ പത്മിനി തോമസിന് പ്രഥമ പരിഗണന. കോൺഗ്രസ് നേതൃത്വം പത്മിനിയുമായി ആശയവിനിമയം നടത്തി. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ത്രികോണ മത്സരത്തിനാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കളമൊരുങ്ങുന്നത്. 2015 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ഇവിടെ നേരിട്ടത്. പ്രതിപക്ഷത്ത് BJP എത്തി. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നത്. മേയർ സ്ഥാനത്തേക്ക് കായിക താരം പത്മിനി തോമസിന്റെ പേരാണ് സജീവ പരിഗണനയിൽ. KPCC നേതൃത്വം പത്മിനി തോമസുമായി ആശയവിനിമയം നടത്തി. LDFനെയും BJPയെയും നേരിടാൻ പൊതുസമ്മതരെ രംഗത്തിറക്കാനാണ് നീക്കം. ഈ വർഷം മെയ് 31
സർവീസിൽ നിന്ന് വിരമിച്ച പത്മിനി തോമസ് വർഷങ്ങളായി തലസ്ഥാനത്ത് സജീവമാണ്. യു ഡി എഫ് ഭരണകാലത്ത് സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റായിരുന്നു. അർജുന അവാർഡ് ജേതാവ്, ഏഷ്യൻ ഗെയിംസ് മെഡൽ ജേതാവ് എന്നീ നിലകളിൽ പത്മിനി തോമസിന് പൊതുസമ്മതിയുണ്ട്. ഭർത്താവ് ജോൺ സെൽവന്റെ സഹോദരൻ ജോൺസൺ ജോസഫ് നഗരസഭയിൽ കോൺഗ്രസിന്റെ മുതിർന്ന കൌൺസിലറാണ്. നവംബർ ആദ്യവാരം യു ഡി എഫ് ഉപസമിതി സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്തിമ തീരുമാനമെടുക്കും. അടൂർ പ്രകാശ് എംപിക്കും പി സി വിഷ്ണുനാഥിനുമാണ് തിരുവനന്തപുരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചുമതല. ഘടകകക്ഷികൾക്ക് നേരത്തെ നൽകിയ സീറ്റുകളിൽ പലതും കോൺഗ്രസ് ഏറ്റെടുത്തേക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 100 അംഗങ്ങളുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് 21 സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചത്. ന്യൂസ് 18 തിരുവനന്തപുരം. വിവാദങ്ങൾക്കിടയിൽ RSS കേന്ദ്രത്തിൽ വീണ്ടുമെത്തി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA. കോട്ടയം പനച്ചിക്കാട് ക്ഷേത്രത്തിന് സമീപത്തെ സേവാഭാരതിയുടെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിലാണ് തിരുവഞ്ചൂർ എത്തിയത്. പനച്ചിക്കാട് ക്ഷേത്രത്തെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കാനാണ് CPM ശ്രമമെന്ന് തിരുവഞ്ചൂർ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പനച്ചിക്കാട് RSS കാര്യാലയത്തിലെത്തി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രഹസ്യ ചർച്ച നടത്തിയെന്നായിരുന്നു CPM ആരോപണം. സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ തന്നെ തിരുവഞ്ചൂരിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതിനിടെയാണ് വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുന്ന പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രത്തിൽ വീണ്ടും എത്തിയത്. രഹസ്യ ചർച്ച എന്നാരോപിച്ച CPM മറുപടിയായി ക്ഷേത്ര ഭാരവാഹികൾക്കൊപ്പം സേവാഭാരതിയുടെ ഭക്ഷണശാലയിലും തിരുവഞ്ചൂർ വീണ്ടും എത്തി. ദയവായിട്ട് ഇതിൽ പനച്ചിക്കാട് ക്ഷേത്രത്തെയോ അതിന്റെ സൗജന്യ ഭക്ഷണ വിതരണത്തെയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയോ ഒന്നും കോൺട്രവേഴ്സിയിൽ കൊണ്ടുപോകരുത് എന്നുള്ളതാണ് എന്റെ. ക്ഷേത്ര ഭാരവാഹികളുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് സേവാഭാരതി കേന്ദ്രം സന്ദർശിച്ചതെന്ന തിരുവഞ്ചൂരിന്റെ വാദം ഭാരവാഹികളും ശരിവച്ചു. ഇത് പറഞ്ഞാൽ ഞങ്ങളുടെ ആവശ്യപ്രകാരമാണ് സാർ ഇവിടെ ഇപ്പൊ വന്നതും ഇതിനു മുമ്പ് വന്നതും. തിരുവഞ്ചൂരിന്റെ സന്ദർശനത്തിനെതിരെ നാളെ കോട്ടയം നിയോജക മണ്ഡലത്തിൽ CPM പ്രതിഷേധ ദിനം ആചരിക്കുകയാണ്. 5 പേർ വീതം എല്ലാ ബൂത്തുകളിലും അണിനിരന്നാണ് പ്രതിഷേധം. ന്യൂസ് 18 കോട്ടയം. കാസർഗോഡ് പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലും കൃപേഷും കൊല്ലപ്പെട്ട കേസിൽ CBI അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഹർജി സുപ്രീംകോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. അന്വേഷണം സംബന്ധിച്ച് CBIയുടെ നിലപാട് സുപ്രീംകോടതി തേടിയിരുന്നു. എന്നാൽ CBI ഇതുവരെയും സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടില്ല. നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യാൻ സുപ്രീംകോടതി വിസമ്മതിച്ചിരുന്നു. മാസങ്ങൾക്ക് മുൻപ് തന്നെ CBI കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തുവെന്ന് കൃപേഷിന്റെയും ശരത് ലാലിന്റെയും മാതാപിതാക്കൾ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. CBI സത്യവാങ്മൂലം സമർപ്പിക്കാത്തതിനാൽ കേസ് മാറ്റിവെക്കാനാണ് സാധ്യത. ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത മലയാളി മാധ്യമ പ്രവർത്തകൻ സിദ്ദിഖ് കാപ്പന്റെ ജാമ്യാപേക്ഷ ഇന്ന് സുപ്രീംകോടതിയിൽ സമർപ്പിക്കും. കാപ്പനെ കാണാൻ ഇതുവരെ അഭിഭാഷകന് അനുമതി നൽകിയിട്ടില്ല. ഇക്കാര്യം വ്യക്തമാക്കി സുപ്രീംകോടതിയിൽ പ്രത്യേക അപേക്ഷയും നൽകും. കേസിൽ അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കണമെന്ന് സുപ്രീംകോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കാപ്പനെ കാണാൻ അനുവദിക്കാത്തതിനാൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ സാധിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീംകോടതിയിൽ അപേക്ഷ നൽകുക. പത്രപ്രവർത്തക യൂണിയൻ ഡൽഹി ഘടകമാണ് സുപ്രീംകോടതിയെ സമീപിക്കുന്നത്. ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും കാണുക മലയാളം ഡോട്ട് ന്യൂസ് 18. ഇടയിൽ അറിവിന്റെ ആദ്യക്ഷരം കുറിച്ച് കുരുന്നുകൾ. കർശന മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് വിജയദശമി ആഘോഷ ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രങ്ങളിലെ തിരക്കൊഴിവാക്കി വീടുകളിൽ തന്നെയാണ് ഇത്തവണ അധികം പേരും കുട്ടികളെ എഴുത്തിനിരുത്തിയത്. എല്ലാ പതിവുകളും മാറ്റിമറിക്കുന്ന കോവിഡ് കാലത്ത് എഴുത്തിനിരുത്തലും കർശന നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരുന്നു. സാമൂഹിക അകലം പാലിച്ചും മാസ്ക് ധരിച്ചും കോവിഡ് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചത്. കുട്ടികൾക്ക് ഗുരുക്കന്മാരോ മുതിർന്നവരോ വിദ്യാമന്ത്രം ചൊല്ലിക്കൊടുത്തു. ചിലയിടങ്ങളിൽ ഗുരുസാന്നിധ്യത്തിൽ രക്ഷിതാക്കൾ കുട്ടികളുടെ നാവിൽ ആദ്യാക്ഷരം കുറിച്ചു. വിജയദശമിയോടനുബന്ധിച്ച് സംസ്ഥാനത്ത് വിവിധ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടന്നു. കോട്ടയം പനച്ചിക്കാട് ക്ഷേത്രത്തിൽ നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. തിന്മയ്ക്കുമേൽ നന്മ വിജയം നേടിയ ദിനമാണ് വിജയദശമി. ദുർഗാഷ്ടമി സന്ധ്യയിൽ പൂജ വെച്ച പുസ്തകങ്ങളും ആയുധങ്ങളും പുറത്തെടുത്ത് പ്രത്യേക പൂജകൾ നടത്തി. വിവിധയിടങ്ങളിൽ കലാമേഖലയിലും കുട്ടികളിൽ നിന്ന് പഠനം തുടങ്ങി.
അതേസമയം തിരൂർ തുഞ്ചൻ പറമ്പിൽ ഇത്തവണ വിദ്യാരംഭം ഒഴിവാക്കി. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. തിരൂർ തുഞ്ചൻ പറമ്പ്. കോവിഡ് നിരോധനാജ്ഞ നിലവിലുള്ളതുകൊണ്ടാണ് ഇത്തവണ എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ തുഞ്ചൻ പറമ്പിൽ ഒഴിവാക്കിയത്. ഹരി ശ്രീ ഗണപതി നമ ഇന്ന് വിദ്യാരംഭമാണ്. തുഞ്ചത്താചാര്യൻ്റെ ജന്മഭൂമിയിൽ പഴയകാലത്ത് അദ്ദേഹം കുട്ടികൾക്ക് ഇരുന്ന് അക്ഷരം കുറിച്ചു കൊടുത്ത ആ ഒരു ഓർമ്മ വെച്ചുകൊണ്ടാണ് ഇവിടെ നമ്മൾ പലയിടത്തുനിന്നും കുട്ടികൾ വരുന്നത്. ഒരു വിജയദശമി ദിവസവും തിരൂർ തുഞ്ചൻ പറമ്പിൽ ഇതുപോലെ ആളൊഴിഞ്ഞ് കണ്ടിട്ടുണ്ടാകില്ല. ആചാര്യന്മാരുടെ മടിയിലിരുന്ന് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കാറുള്ള സരസ്വതി മണ്ഡപം ഒരിക്കൽ പോലും ഇങ്ങനെ കിടന്നിട്ടുണ്ടാകില്ല. എഴുത്തച്ഛൻ്റെ സമാധി മണ്ഡപത്തിൽ എഴുത്താശ്ശന്മാരുടെ സാന്നിധ്യം മുൻപൊരിക്കലും വിദ്യാരംഭ ദിനത്തിൽ ഉണ്ടാകാതിരുന്നിട്ടില്ല. എഴുത്തുകളരിയിൽ പൂജയ്ക്ക് വെച്ച പുസ്തകങ്ങൾ എടുക്കാൻ മാത്രമാണ് ആളുകളെ ഉള്ളിൽ പ്രവേശിപ്പിക്കുന്നത്. സാധാരണ 4000 കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഒക്കെ കൂടെ വന്ന് ഇവിടെ ഒരു ഉത്സവപ്പറമ്പായി മാറുന്ന ഒരു സമയമാണ്. കോവിഡ് വ്യാപനത്തിൻ്റെ ഒരു പശ്ചാത്തലം ജില്ലയിൽ കൂടുതലാണ്, നിരോധനാജ്ഞ നിലവിലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ തുഞ്ചൻ ട്രസ്റ്റിൻ്റെ ഒരു യോഗം MT സാറിൻ്റെ നേതൃത്വത്തിൽ ചേർന്നിട്ട് വിദ്യാരംഭം വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. എഴുത്തുകളരിക്കടുത്തുള്ള കാഞ്ഞിരമരത്തിൻ ചുവട്ടിൽ മണ്ണിൽ ഹരിശ്രീ എഴുതി വലം വെച്ച് പലരും മടങ്ങി. വിഷമമുണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ എല്ലാ പ്രാവശ്യവും എഴുത്തിനിരിക്കാൻ എല്ലാ പ്രാവശ്യം വരുന്നതാണ് ഇവിടെ. ഇപ്രാവശ്യം എന്താ വെച്ചാൽ എടുത്ത തീരുമാനം നല്ല തീരുമാനം തന്നെയാണ്. കുട്ടികളാണ്, അപ്പോൾ പിന്നെ പെട്ടെന്ന് പകരാൻ ചാൻസ് കൂടുതലാണ്. തീരുമാനം നല്ല തീരുമാനം തന്നെയാണ്. വിജയദശമി നിശബ്ദമായി കടന്നു പോകുകയാണ് ഇവിടെ. ഇത്തരമൊരു വിദ്യാരംഭ ദിനം തുഞ്ചൻ പറമ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യം. തിരൂർ തുഞ്ചൻ പറമ്പിൽ നിന്നും CV അനുമോദ്, ന്യൂസ് 18. വിജയദശമി ദിനത്തിൽ കുരുന്നുകൾക്ക് അക്ഷരവെളിച്ചം പകർന്ന് നേതാക്കൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആരോഗ്യമന്ത്രി KK ശൈലജ, ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്നിവരാണ് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് കുട്ടികളെ എഴുത്തിനിരുത്തിയത്. അറിവിന്റെ വെളിച്ചത്തിലേക്ക് കുരുന്നുകൾ പ്രാർത്ഥനകളോടെയാണ് ആദ്യാക്ഷരം കുറിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ ഡ്രൈവർ വസന്തകുമാറിന്റെ കൊച്ചുമകൾ ദേവനന്ദയെയാണ് എഴുത്തിനിരുത്തിയത്. ആരോഗ്യമന്ത്രി KK ശൈലജ കൊച്ചുമകളെ വീട്ടിൽ എഴുത്തിനിരുത്തി. മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും വീട്ടിൽ കുട്ടികളെ എഴുത്തിനിരുത്തി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും കുഞ്ഞുങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്നു. ന്യൂസ് 18, തിരുവനന്തപുരം. ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ പരാതിക്കാർ പ്രത്യക്ഷ സമരവുമായി രംഗത്ത്. ജ്വല്ലറി ചെയർമാൻ MC കമറുദ്ദീൻ MLA ഉപ്പളയിലെ വീട്ടിലേക്കായിരുന്നു മാർച്ച്. ഫാഷൻ ജ്വല്ലറി നിക്ഷേപ തട്ടിപ്പ് കേസിൽ പ്രതിയായ മഞ്ചേശ്വരം MLA MC കമറുദ്ദീൻ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് നിക്ഷേപകർ പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തിയത്. കേസിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും എന്നാൽ പ്രതികളെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ തയ്യാറാകാത്തതിൽ ആശങ്കയുണ്ടെന്നും നിക്ഷേപകർ പറഞ്ഞു. ഇവരുടെ ബിനാമി ഇടപാടുകൾ, അത് സ്വദേശത്തും വിദേശത്തുമായി ഇടപാടുകൾ മാത്രം കണ്ടെത്തിയാൽ മതി. നമ്മുടെ ആ കണ്ടെത്തിയാൽ തന്നെ ഈ പാപ്പട നിക്ഷേപകരുടെ നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ സാധിക്കുമെന്ന് ഈ 700 പരം വരുന്ന ഓരോ നിക്ഷേപകനും വിശ്വാസമുണ്ട്. കഴിഞ്ഞ ദിവസം ജ്വല്ലറി മാനേജിംഗ് ഡയറക്ടർ TK പൂക്കോയ തങ്ങളുടെ വീട്ടിലേക്കും നിക്ഷേപകർ മാർച്ച് നടത്തിയിരുന്നു. അതേസമയം കേസിൽ വഞ്ചനക്കുറ്റം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കമറുദ്ദീൻ നൽകിയ ഹർജി നാളെ കോടതി പരിഗണിക്കും. സിവിൽ കേസായി പരിഗണിക്കേണ്ട കേസുകൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് MC കമറുദ്ദീൻ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കമറുദ്ദീൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ക്രിമിനൽ കേസ് നിലനിൽക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. ന്യൂസ് 18, കാസർഗോഡ്. മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണെതിരെ പരാതി. ചീഫ് ജസ്റ്റിസിനെ വിമർശിച്ചുകൊണ്ടുള്ള പ്രശാന്ത് ഭൂഷണിന്റെ ട്വീറ്റ് കോടതി അലക്ഷ്യമെന്നാണ് പരാതി. അറ്റോർണി ജനറലിന് സുപ്രീംകോടതി അഭിഭാഷകൻ സുനിൽകുമാർ സിംഗ് കത്ത് നൽകി. മധ്യപ്രദേശ് സർക്കാർ ഒരുക്കിയ പ്രത്യേക ഹെലികോപ്റ്ററിൽ ചീഫ് ജസ്റ്റിസ് യാത്ര ചെയ്തതിനെ വിമർശിച്ചായിരുന്നു പ്രശാന്ത് ഭൂഷണിന്റെ ട്വീറ്റ്. നേരത്തെ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസുമാർക്കെതിരെ നടത്തിയ ട്വീറ്റുകളിൽ പ്രശാന്ത് ഭൂഷണെ കോടതി ശിക്ഷിച്ചിരുന്നു. രാജ്യത്ത് കോവിഡ് മുക്തി നിരക്ക് 90% മുകളിലെത്തി. 90.2% രോഗമുക്തി നിരക്ക് വർദ്ധിച്ചത്. ഒരു ദിവസം കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണം 45,000 കുറഞ്ഞു. 4 മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. കോവിഡ് ബാധിച്ച് ഒരു ദിവസം മരിക്കുന്നവരുടെ എണ്ണത്തിലും വലിയ കുറവുണ്ട്. ഒരു ഘട്ടത്തിൽ 1200 മുകളിൽ വരെ എത്തിയിരുന്ന മരണനിരക്ക് ഇന്നലെ 480 കുറഞ്ഞു. ഇന്നലെ ഏറ്റവും അധികം പേർക്ക് രോഗം സ്ഥിരീകരിച്ചത് കേരളത്തിലാണ്. കേരളത്തിൽ 6843 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചപ്പോൾ മഹാരാഷ്ട്രയിൽ 6059 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്.
പോലീസ് ഉദ്യോഗസ്ഥൻ കോവിഡ് ചികിത്സയിലിരിക്കെ മരിച്ചു. തൊടുപുഴ സ്റ്റേഷനിലെ ASI CK രാജുവാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ മരിച്ചത്. 4 ദിവസം മുമ്പ് കോവിഡ് നെഗറ്റീവായെങ്കിലും ന്യൂമോണിയ കൂടിയതോടെ ആരോഗ്യസ്ഥിതി വഷളാവുകയായിരുന്നു. ഈ വർഷം അവസാനിക്കും മുൻപ് കോവിഡ് വാക്സിൻ അമേരിക്കൻ ജനതയിലേക്ക് എത്തുമെന്നാണ് കരുതുന്നതെന്ന് ആരോഗ്യ വിദഗ്ധൻ അന്റോണിയോ ഫൌച്ചി. വാക്സിൻ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് അവസാനഘട്ട പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ഫൌച്ചി പറഞ്ഞു. കോവിഡ് വ്യാപനം രൂക്ഷമായ യൂറോപ്യൻ രാജ്യങ്ങളിൽ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് കടന്നു. സ്പെയിനിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. രാത്രികാല കർഫ്യൂ കർശനമായി നടപ്പാക്കും. മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും രണ്ടാംഘട്ട വ്യാപനം തടയാനായി കർഫ്യൂ അടക്കമുള്ള നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടെ ലോകത്ത് കോവിഡ് ബാധിതർ 4,33,00,000 പിന്നിട്ടു. 11,58,000 പേരാണ് മരിച്ചത്. അമേരിക്കയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രമെല്ലാം തിരുത്തി മുൻകൂർ വോട്ട്. ഇതുവരെ 70,00,000 പേരാണ് സമ്മതിദാനം നിർവഹിച്ചത്. ന്യൂയോർക്കിൽ കഴിഞ്ഞ 2 ദിവസവും പോളിംഗ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ നീണ്ട ക്യൂ ആയിരുന്നു. അമേരിക്കൻ ജനത ജനാധിപത്യ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്നത് ഇങ്ങനെയാണ്. നവംബർ 3 വോട്ടെടുപ്പ് തീയതിയെങ്കിലും മുൻകൂർ വോട്ട് തുടങ്ങിയ 19 തന്നെ എങ്ങും നീണ്ട നിര. കഴിഞ്ഞ 2.5 അനുഭവങ്ങളെല്ലാം തിരുത്തുകയാണ് ഇത്തവണത്തെ മുൻകൂർ വോട്ട്. ഇന്നലെ വൈകിട്ട് വരെ മാത്രം 70,00,000 പേർ വോട്ട് ചെയ്തു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് തീയതിയിൽ അസൗകര്യമുണ്ടെങ്കിൽ നേരത്തെ ചെയ്യാൻ അവസരം നൽകുന്നതാണ് ഏർലി വോട്ടിംഗ് അഥവാ മുൻകൂർ വോട്ടിംഗ്. മുൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വളരെ കുറച്ചു പേർ മാത്രമാണ് ഈ സംവിധാനം ഉപയോഗിച്ചിരുന്നത്. മുൻകൂർ വോട്ട് ചെയ്യാൻ 2 മാർഗങ്ങളുണ്ട് അമേരിക്കയിൽ. തപാൽ വഴിയും നേരിട്ട് പോളിംഗ് ബൂത്തിലെത്തിയും. ഇത്തവണ മൊത്തം വോട്ടിന്റെ പകുതിയും മുൻകൂറായി രേഖപ്പെടുത്തുമെന്നാണ് കണക്കുകൂട്ടൽ. ഇന്റർനാഷണൽ ഡെസ്ക്, ന്യൂസ് 18. ടാറ്റ ഗ്രൂപ്പ് നിർമ്മിച്ച് സർക്കാരിന് കൈമാറിയ ആദ്യ കോവിഡ് ആശുപത്രി ഇനിയും പ്രവർത്തനം തുടങ്ങാത്തതിൽ പ്രതിഷേധം ശക്തമാകും. അവർ വാക്ക് വലിച്ചു, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മളാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു സ്വീപ്പറെ പോലും അവിടെ നിയമിച്ചിട്ടില്ല. ഒടുവിൽ കാസർകോട്ടെ കോവിഡ് ആശുപത്രി തുറക്കുന്നു. ടാറ്റ ഗ്രൂപ്പ് കാസർഗോഡ് നിർമ്മിച്ച് നൽകിയ കോവിഡ് ആശുപത്രി ബുധനാഴ്ച പ്രവർത്തനം ആരംഭിക്കും. സർക്കാരിന്റെ കണ്ണു തുറപ്പിച്ചത് ന്യൂസ് 18 വാർത്ത. ന്യൂസ് 18 കേരളം എന്നും ജനപക്ഷത്ത്. ന്യൂസ് റൂം ലൈവ് പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും കാണുക മലയാളം.